ഗൈസ് അങ്ങനെ നമ്മ ഓഫ് റോഡ് യാത്ര തുടരുവാണ്ട. നമ്മ കുട്ടിക്കാനത്ത് ഉറുമ്പിക്കര ടോപ്പ് എത്തിയായിരുന്നു. നല്ല ഓഫ് റോഡും കാര്യങ്ങളായിരുന്നു. അതുപോലെ തന്നെ നല്ല ക്ലൈമറ്റ്, കോട ഉണ്ടായിരുന്നു. അത് കാരണം വ്യൂവും കാര്യങ്ങളൊന്നും കിട്ടണില്ല. എന്തായാലും നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഓഫ് റോഡും വലിയ സീനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല ഉറുമ്പിക്കര ടോപ്പ് എത്തണവരെ. ഇനി അങ്ങോട്ട് നമുക്ക് വന്ന പോലെ ആയിരിക്കില്ല, ഇത്തിരി അല്ല, നമ്മ വന്നതിൻ്റെ ഡബിൾ ആയിരിക്കും ഇനി അങ്ങോട്ടുള്ള യാത്ര എന്ന് വെച്ചാൽ ഓഫ് റോഡ്. കാരണം ഞാൻ പറഞ്ഞായിരുന്നു മുണ്ടക്കായത്ത് നിന്ന് ഉറുമ്പിക്കര എത്തണത് നല്ല കട്ട ഓഫ് റോഡാണ്, ഒരു വൻ ടാസ്ക് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് തിരിച്ച് ഇറങ്ങണത് മുണ്ടക്കായം വഴിയാണ്. നിങ്ങൾക്ക് ഈ വഴി കാണുമ്പോൾ തന്നെ അറിയായിരിക്കും എത്രത്തോളം സീനായിരിക്കും എന്നുള്ളത്. കാരണം ഉരുളം കല്ലും മഴയൊക്കെ പെയ്ത് വെള്ളമുണ്ട്, ചെളിയുണ്ട്, എന്താ സംഭവിക്കണമെന്ന് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. എന്തായാലും നമുക്ക് നമ്മുടെ യാത്ര മുന്നോട്ട് പോകാം. നല്ല കട്ട ഓഫ് റോഡ് ആയിരിക്കോട്ടെ ഇനി അങ്ങോട്ടേക്ക്. ഈ ഒരു വലിയ സാഹസിക കഴിഞ്ഞിട്ട് താങ്കളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ പൊന്നോ അടിപൊളി, ജീവിതത്തിൽ ഇനി വരില്ല. എൻ്റെ അഭിപ്രായം ചോദിച്ചിട്ട് ഇല്ല. ഇത്രയും വലിയ ഇറക്കം ഇറങ്ങിയിട്ട് എന്ത് തോന്നുന്നു? വലിയ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടില്ല, ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ക്ലോസപ്പ് എടുത്തേക്കാം.
പിന്നെയും ജോയ്സൺ, എന്താണ് ജോയ്സൺ ഈ വണ്ടിയുടെ അഭിപ്രായം? ഷൈനാണ് അടിപൊളി, വെയിറ്റില്ല, തുള്ളിച്ചാടിയാൽ പോയിക്കോ. അത് ശരിയാണ്, ഷൈൻ പെട്ടെന്ന് ഇറങ്ങി പോന്നട്ടാ. ഹിമാലയൻ അതിനകത്തും കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ട് സീനായിരുന്നു. പിന്നെ നമ്മ എക്സ്ട്രീം ഓഫ് റോഡേഴ്സ് ഒന്നും അല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഉറുമ്പിക്കര ഓഫ് റോഡിലെ ഏറ്റവും ടഫായിട്ടുള്ള ഒരു പാർട്ടാണ് നമുക്ക് ഇറങ്ങി കഴിഞ്ഞത്. ടഫായിട്ടുള്ള ഒരു പാർട്ടായതുകൊണ്ട് നമ്മൊരു ചെറിയ വീഴ്ചയൊക്കെ വീണ് കുഴപ്പമൊന്നും ഉണ്ടായില്ല, സേഫായിട്ട് തന്നെ ഇറങ്ങി. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ ഞാനിവിടെ പണ്ട് വന്നിട്ടുണ്ട്, ഞാൻ ജീപ്പിനാണ് അന്ന് വന്നത്. ഈ വഴിയൊക്കെ ജീപ്പിന് കയറി ടോപ്പ് എത്തുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ വഴിയുടെ അവസ്ഥ കാരണം ഇപ്പോൾ ജീപ്പൊന്നും ഇതിലേക്ക് കയറണില്ല. അടിയിലൊരു റിവർ ക്രോസിംഗ് ഉണ്ട്, അവിടെ വരെ ജീപ്പ് വരുന്നുള്ളൂ എന്നാണ് കേട്ടത്. എന്തായാലും നമുക്ക് ബൈക്കിനങ്ങോട്ട് ഇറങ്ങിയങ്ങോട്ട് പോവാം. ആ റിവർ ക്രോസിംഗ് ഒക്കെ മുന്നിൽ വന്നിട്ടുണ്ട്, എന്തായാലും ഞാൻ കാണിച്ചു തരാം. കുറച്ചും കൂടി പോകാനുണ്ട്. എന്തായാലും റോഡിൻ്റെ അവസ്ഥ വളരെ മോശം തന്നെ. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ കട്ട ഓഫ് റോഡ്, അതിൽ കൂടുതലൊന്നുമില്ല പറയാനായിട്ട്. രക്ഷയില്ല. ഇപ്പോഴത്തെയും പൊല്യൂഷന് പിന്നെയും പഴം പോലെ
അങ്ങനെ നമ്മൾ ഈ യാത്രയിലെ രണ്ടാമത്തെ വീഴ്ചയും കഴിഞ്ഞ് കുറച്ച് മുമ്പ് കണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി ഒന്ന് വീണെന്നല്ല, ബാക്കി കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കുട്ടിക്കാനത്ത് നിന്ന് ഉറുമ്പിക്കര ടോപ്പ് എത്തണവരെ നല്ല അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്താണ്ട വന്നത്. ഇതുവരെ വീണും കാര്യങ്ങളും ഉണ്ടായില്ല. ഉറുമ്പിക്കര ടോപ്പിൽ നിന്ന് നമ്മൾ നേരെ തിരിച്ച് ഇറങ്ങിയപ്പോഴേക്കും സീനായി 2 വീഴ്ചയൊക്കെ കഴിഞ്ഞ്. കാരണം സ്ലിപ്പായി കിടപ്പുണ്ട്, മഴയൊക്കെ പെയ്ത് ചെളിയായിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു പ്രശ്നം എന്നുള്ളത് ഫുഡ് കഴിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. എന്തായാലും നമുക്ക് ഇനി അടിയിലെത്തിയിട്ടേ ഫുഡ് കിട്ടുള്ളൂ, അതിനെപ്പറ്റി ആലോചിക്കണ്ട. എന്നാലും നമുക്ക് യാത്ര മുന്നോട്ട് എൻജോയ് ചെയ്ത് അങ്ങോട്ട് പോവാം. ഒരു കാട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയ ഫീലാണ് ടൈപ്പാ. ഒരു ഓപ്പൺ സ്പേസിലെത്തിയ പോലെ. പിന്നെയും തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളും കണ്ടു തുടങ്ങി. എന്നാലും ഓഫ് റോഡ് കഴിഞ്ഞിട്ടില്ല, 3-4 കിലോമീറ്റർ കൂടി ഉണ്ടാവുന്നത് തോന്നണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാത്തതിൻ്റെ ആ ഒരു വിശപ്പിൻ്റെ ഒരു ക്ഷീണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പിന്നെ വെയിലില്ലാത്തതുകൊണ്ട് അത്ര പ്രശ്നം അറിയണില്ല, എന്ന് വെച്ചാൽ ക്ഷീണം അറിയണില്ല. എന്തായാലും അടിപൊളി ഓഫ് റോഡ് നമ്മുടെ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ ഉറുമ്പിക്കര കട്ട ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് നല്ലൊരു എക്സ്പീരിയൻസ് കഴിഞ്ഞ് നമ്മൾ ഉറുമ്പിക്കര ഇറങ്ങി. ജോയ്സനും ചേട്ടനും കൂടി വന്നിട്ടുണ്ട്. ആ വഴിയാണ്ട നമ്മ ഉറുമ്പിക്കരയിൽ നിന്ന് വന്നത്. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ. വൺ ഓഫ് ദ ടഫസ്റ്റ് ഓഫ് റോഡ് ഉറുമ്പിക്കര നമ്മൾ കയറി ഇറങ്ങി കഴിഞ്ഞു. നല്ല കട്ട ഓഫ് റോഡായിരുന്നു കേട്ടോ. ഓഫ് റോഡ് ഇഷ്ടപ്പെടാതെ ആരും ഈ വഴി വരരുത്. അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് ജീപ്പ് സഫാരി ഉണ്ട് ഉറുമ്പിക്കര ടോപ്പിലേക്ക് എത്താനായിട്ട്. ഓഫ് റോഡ് നമുക്ക് ജീപ്പിലും പോവാം, ഞാൻ അതേ റെക്കമെൻഡ് ചെയ്യുള്ളൂ. എന്നാലും ബൈക്കിന് വന്നതും വേറൊരു വൈബാണ്, അത് വേറെ കാര്യം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ഓക്കെ, ബൈ.